ഹലോ നമസ്കാരം, അക്കൗണ്ട് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ മാളയിലുള്ള ഷാൻബായുടെ വീട്ടിലാണ്. ഷാൻബായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കിരൺ ടിവിയിലെ ഒരു ആങ്കറാണ് ഷാൻബായ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുണ്ട് ഒരു റോഡ് വീലർ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മുമ്പ് ഞാനൊരു റോഡ് വീലറിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് ഈ റോഡ് വീലറിനോട് ഭയങ്കര ഇഷ്ടമുള്ളതായിട്ട് കാണാനിടയായി. അപ്പോൾ എന്തായാലും ഇവനെ ഓമനിച്ച് വളർത്തുന്ന ഒരമ്മയുടെയും മോൻ്റെയും കഥയാണ് ഇന്നത്തെ നമ്മുടെ അക്കൗണ്ട് മീഡിയയിൽ. അപ്പൊ ഷാൻബായ് ഒന്ന് പറ, ഇവനെ എന്നാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എവിടെ നിന്ന് കൊണ്ടുവന്നു, പേര്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ഇവനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാം. എൻ്റെ പേര് ഷാൻ, ഞാൻ മാളയിലാണ്. ഞാനൊരു TV അവതാരങ്ങളൊക്കെ ആയിരുന്നു, കിരൺ ടിവിയിലെ ആങ്കറൊക്കെ ആയിരുന്നു. പിന്നെ ഇവൻ്റെ പേര് ഞാൻ പറയാം, ഇവൻ്റെ പേര് മോറിസ്. ഇവനെനിക്ക് കിട്ടിയത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഒരു ദീപക് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, എൻ്റെ നല്ലൊരു സുഹൃത്താണ്. പുള്ളിക്കാരൻ വളർത്തിയിരുന്നതാണ്. അത് കുഞ്ഞിതിലെ സെർബിയയിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇവനെ. അതുകൊണ്ട് അവർ ഒരുപാട് എന്താ പറയുക, പൊന്നു പോലെ നോക്കി ഇങ്ങനെ വളർത്തി ഒരു 4 വയസ്സ് വരെ നല്ല രീതിയിൽ കൊണ്ടുപോയായിരുന്നു. പിന്നെ അവിടെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്താണ് ഞാൻ ചെല്ല. ഞാനും ഒരു നല്ലൊരു പട്ടിഭ്രാന്തനാണ്. എനിക്കും ഒരുപാട് ഡോഗ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിന് മുന്നേ ലാബ് ഉണ്ടായിരുന്നു, പിന്നെ ഗ്രേഡ് 9 ഉണ്ടായിരുന്നു, പിന്നെ പാസ്ഡ് ഹാൻഡ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ആദ്യം താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ ഞാൻ വളർത്തി ഇങ്ങനെ പിന്നെ ഇവരെ സ്നേഹമൊക്കെ കണ്ടായി പിന്നെ അമ്മയ്ക്കും ഭയങ്കര താല്പര്യമായി. എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലൊരു അംഗമാണ് പുള്ളിക്കാരൻ. ഇപ്പോൾ റോഡ് വീലർ എങ്ങനെ അധികം ഇണങ്ങില്ല, ഭയങ്കര കലിപ്പനാണെന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയുണ്ട്. സംഭവം ഒരു കണക്കിനൊക്കെ ശരിയാണ്, കാരണം ആളുടെ ഒരു ക്രൂരത അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അത് എപ്പോഴാണ് ആ സംഭവം പുറത്ത് വരാം. ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വരെ കളറോ അങ്ങനെ എന്തെങ്കിലും, ചിലപ്പോൾ എന്തെങ്കിലും വണ്ടിയോ, ഇപ്പോൾ എൻ്റെ പെങ്ങളുടെ ഒരു ചോന്ന വണ്ടി ഉണ്ട്, അപ്പോൾ ആ വണ്ടിയോട് കൊണ്ടുവന്നിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കലിപ്പം. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളിലാണ് പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ പുള്ളിക്കാരൻ നല്ല ആക്റ്റീവാണ്. നമുക്കൊരു വീട്ടിൽ നല്ലൊരു കാവൽ നായയാണ്, നല്ല അനുസരണയുണ്ട്. പിന്നെ ചറ പറയാന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ നടക്കുന്നില്ല. ആള് വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ പുറത്തുനിന്ന് വന്നിട്ടുണ്ടെന്ന് അറിയിക്കും, അത്രേ ഉള്ളൂ. അത് നമ്മളിപ്പോൾ ആ ആളെ കണ്ടു എന്ന് പുള്ളിക്കാരനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ ഭാഗത്താണ് പോയി കിടന്നുള്ളൂ. ഇനി ഞങ്ങളില്ലാത്ത സമയത്താണ് ഈ വീട്ടിലോട്ട് അവർ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും അടുപ്പിക്കില്ല. അതിപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ഞങ്ങളില്ലെങ്കിൽ അടുപ്പിക്കില്ല, ആളെ ഈ വീട്ടിലേക്കേ അടുപ്പിക്കില്ല. പിന്നെ ദേഷ്യം കൂടി കഴിഞ്ഞാൽ പുള്ളിക്കാരി മതിലൊക്കെ ചാടിപ്പോകും. അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ പക്ഷെ നമ്മൾ മതിൽ ചാടി പോയാലും പുറത്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കുക അങ്ങനെ പരിപാടിയൊന്നുമില്ല. പിന്നെ അവരെങ്ങാനും പേടിച്ചിട്ട് ഓടെങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ എന്നെ കണ്ടല്ലേ പേടിച്ച് ഓടണേ, അപ്പോൾ അവനൊന്ന് ഓടിച്ചിടും. കാരണം ഒന്നുകൊണ്ട് മിരട്ടും കൊണ്ട് ഇവൻ മിരട്ടുമ്പോൾ നമ്മളവിടെ ബാക്കോട്ടാണ് പോയി കഴിഞ്ഞാൽ പിന്നെ അവന് കുഴപ്പമില്ല. അവന് ഒരു അതിർത്തി ഉണ്ട്, അതിർത്തി വിട്ട് കഴിഞ്ഞാൽ അവന് തിരിച്ചു പോകുന്നുള്ളൂ. അല്ലാതെ വേറൊരു ഉപദ്രവം. കാരണം എൻ്റെ അമ്മ ഒരു നാട്ടുമ്പുറംകാരിയാണ്, എന്താ പറയുക, ഇച്ചിരി പേടിയും കാര്യങ്ങളൊക്കെ കൂട്ടത്തിലുള്ള ആളാണ്. പക്ഷെ ആദ്യം ഇതിനെ തൊടില്ലായിരുന്നു കേട്ടോ, ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അതിനെ കൊടുക്കും എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഞാനും ഇവിടെ ഉണ്ടാവില്ല, അനിയനും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇതിന് തീറ്റ കൊടുക്കണ്ടേ. ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിൽ ഇങ്ങനെ വടി കൊണ്ടൊക്കെ തല്ലി വെച്ചും അങ്ങനെ ഇങ്ങനെ കൊടുത്തിരുന്നേ. പിന്നെ അങ്ങനെ ആണെങ്കിൽ ആൾ നല്ല ഉഷാറായി. ഇപ്പം അമ്മ നേരെ വന്നപ്പോൾ തന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടാവും ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അവന് എന്തെങ്കിലും കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും തരുള്ളൂ. ഇപ്പോൾ പുള്ളിക്കാരുടെ അങ്ങനെയുണ്ട്. ഇപ്പം ഇതിനെ കൊടുക്കാനും സമ്മതിക്കില്ല. അത് സംഭവം വേറൊന്നുണ്ട്. ഇപ്പം എന്നെ ആരെങ്കിലും ഇപ്പം എൻ്റെ കൂട്ടുകാരാണെങ്കിൽ പോലും ഒന്ന് ജസ്റ്റ് ഒന്ന് തല്ലാനായിട്ടൊന്ന് കൈ ഒങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവനവിടെ വെച്ചേക്കില്ല. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് യജമാന സ്നേഹമുള്ളൊരു നായാണ് നമ്മളെ റോഡ്. ഇവൻ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു കാറ്റഗറിപ്പെട്ടൊരു പുള്ളിക്കാരനാണ്. പിന്നെ ഇച്ചിരി ആരോഗ്യം കൂടുതലാണ്. ചങ്ങല വെച്ചിട്ട് ഇപ്പം ഞാനിപ്പോൾ മറ്റേ ചോക്ക് ചെയിനൊക്കെ കൂടിയ സാധനം മേടിച്ചിട്ടിട്ടും അതെല്ലാം പൊട്ടിക്കണ്ടായിരുന്നു. അങ്ങനെ പലതവണ പൊട്ടിച്ച് പുറത്തോട്ട് ഓടിയുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞാൻ ഈ ചെയിൻ സാധാരണ നമ്മുടെ ചങ്ങല മേടിച്ചിട്ട് ഞാൻ വെൽഡ് ചെയ്തിട്ടൊക്കെ കഴുത്തിൽ. പിന്നെ ഇപ്പോൾ ഈ കയറിയിരിക്കണം നോക്കണ്ട, അത് ചെയിന് ഈ ഊട്ടി വന്നൊരു ഒറ്റ പൈലൻ്റെ വലിയമ്മ കൂടിയ ചങ്ങലയാണെങ്കിൽ പോലും അത് കണ്ണി അകന്ന് പോവാണ്. പിന്നെ അതിലും കൂടിയ ചങ്ങല പിടിച്ചിടുമ്പോൾ ഇതിന് കഴുത്തിന് താങ്ങാൻ പറ്റില്ല, വെയിറ്റ് താങ്ങാൻ പറ്റില്ല. അങ്ങനെ കഴുത്തിനൊരു തൂങ്ങൽ മതിയോ. അപ്പോഴാണ് പിന്നെ ഞാൻ നോക്കിയപ്പോൾ പിന്നെ കയറ് മാത്രമേ രക്ഷയുള്ളൂ. കയറ് പിന്നെ പൊട്ടിക്കണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കയറും ഇട്ടേക്കണത്.
ഇതിപ്പോ ഞങ്ങൾക്ക് കയറിട്ടാണ് വെറുതെ ഒന്നുമല്ല, കാരണം പുള്ളിക്കാരൻ അധികം ആരെയും അടുപ്പിക്കില്ല. അതാണ് ഇപ്പൊ നമ്മുടെ സണ്ണി ഭായി വന്നപ്പോഴും ആളൊന്ന് അടുത്ത് വന്നിരിക്കാൻ നോക്കി. ഇപ്പൊ എന്നാലും നല്ലൊരു കമ്പനി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ആളൊന്ന് ഇണങ്ങി, ഇപ്പൊ ആൾക്കാരായിട്ട് ഇണങ്ങി. ഇപ്പൊ ഞങ്ങളിവിടെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുറമേ നിന്ന് വന്നപ്പോ സണ്ണി ഭായിന്റെ അടുത്ത് നല്ല കമ്പനി ആയിട്ട് നിൽക്കണ കണ്ടപ്പോ പുള്ളിക്കാരൻ ഇച്ചിരി കുഴപ്പമില്ല, അവന്മാര് കമ്പനിയാണ് എന്നുള്ള രീതിയിൽ ഇപ്പൊ അടങ്ങി നീ കിടക്കാണ്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് അവനെ കുറിച്ച്? മിടുക്കനാണ് അവൻ. എനിക്ക് അവനെ കാണാണ്ട് പറ്റില്ല. ഞാൻ വൈകിട്ട് വന്ന് കഴിഞ്ഞ് കൂടിൻ്റെ അടുത്ത് പോയി അവന് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ കയറാറുള്ളൂ. പിന്നെ അവന് മീൻ ഭയങ്കര പ്രിയമാണ്. മീൻ മേടിച്ച് ഞാൻ കുറച്ച് കൂടുതൽ മേടിച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് കാലത്ത് പിന്നെ ചോറിൻ്റെ കൂടെ അത് ചൂടാക്കി 6 മണിയാകുമ്പോൾ കാലത്ത് ഭക്ഷണം കൊടുക്കും. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് മേല്, അവന് ചൂട് കൂടില്ല, അതുകൊണ്ട് ഒന്ന് മേല് നനച്ചിട്ട് പോകും. ആഴ്ചയിൽ 2 ദിവസം ശരിക്കും കുളിപ്പിക്കും, അല്ലെങ്കിൽ മേല് ദിവസവും വെള്ളം നനച്ച് ഇട്ടാണ് ഞാൻ ജോലിക്ക് പോവുക. ഞാൻ മാളയിലൊരു ഡെൻ്റൽ ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്, ടെൻഷൻ ചാക്കോ. അവിടെ ഇപ്പോൾ 12 വർഷമായി ഞാനവിടെ ജോലി ചെയ്യുന്നത്. ഇവനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. അപ്പൊ ഈ 2 വർഷം ഇവനെ നോക്കിയതിൽ എന്താണ് തോന്നിയത്? എങ്ങനെയാണ് ഇവൻ? സ്നേഹാലു ആണോ? ഭയങ്കര സ്നേഹമാണ് അവന്. പിന്നെ പുറമേന്ന് ഒരാൾ വന്നാൽ അങ്ങനെ പെട്ടെന്ന് അടുപ്പിക്കില്ല. അതാണല്ലോ ശരിക്കും നായയെ നമ്മൾ വളർത്തുന്നതിന്റെ ലക്ഷ്യം കൂടുതൽ അതാണോ? ഗേറ്റ് കിടക്കണമെങ്കിൽ അത് പുറമേന്ന് മാത്രമല്ല, ബന്ധുക്കളാണെങ്കിലും അടുപ്പിക്കില്ല. ബന്ധുക്കളാണെങ്കിൽ പോലും ഉള്ളി കേട്ടില്ല. ഉള്ള സമയത്ത് പോയി അവരെ കൊണ്ടുവന്ന് വീട്ടിൽ കയറ്റി അവർ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ സണ്ണി ഭായി വന്ന സമയത്ത് അടുപ്പിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞിപ്പോ നമ്മളിപ്പോ കമ്പനി ആയി കഴിഞ്ഞപ്പോ ആൾക്ക് വലിയ കുഴപ്പമില്ല, കാരണം നമ്മളുണ്ടല്ലോ അവിടെ. ഇനിയിപ്പോ ഞങ്ങളില്ലാതെ സണ്ണി ഭായി ഇവിടെ നിൽക്കണം. ഇപ്പൊ നമ്മളെ അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ അവര് പുറത്തിറങ്ങി നമ്മൾ കൂടെ വേണം. ഒറ്റയ്ക്ക് കണ്ട പ്രശ്നമാണ്. കോമ്പൗണ്ടില് പുറമുള്ള ആൾക്കാർ ഒറ്റയ്ക്ക് കണ്ട കുഴപ്പമാണ്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ഭാഗത്ത് പോയി ഭയങ്കര ഫോണങ്ങ് വന്ന് പുറത്തേക്ക് വന്ന. ഓക്കെ, ഇനിയിപ്പോ ഇവനെ ഇത്രനാൾ നോക്കിയതിന്റെ ഇടയിൽ ഇവന് എന്തെങ്കിലും അസുഖങ്ങൾ വരെ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അസുഖങ്ങൾ ഒന്നും വന്നിട്ടില്ല. പിന്നെ നമ്മള് ഇവർക്ക് എന്താ പറയാ, ഡെയിലി നമ്മള് കാൽസ്യത്തിന്റെ ഗുളി കൊടുക്കണം, കാൽസ്യം കൊടുക്കണം. പിന്നെ വൈറ്റമിന്റെ അമിനോവൈറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്, അത് കൊടുക്കാറുണ്ട്. പിന്നെ അതല്ലാണ്ട് പിന്നെ ലിവർ ടോണിക്. പിന്നെ നമ്മള് മീൻ, ഞാൻ എല്ലാ ദിവസം ചാള മേടിച്ചു കൊടുക്കും. ചാള മേടിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഇതിന്റെ സ്കിന്നിനും കാര്യങ്ങളൊക്കെ മറ്റേ നമ്മുടെ ഈ ഹെയറിനും കാര്യങ്ങളൊക്കെ നല്ല ഗ്രോത്ത് കിട്ടാനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഞാൻ ഇതിന് 2 നേരം കൊടുക്കണ ഫുഡിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് മീൻ മസ്റ്റായിട്ട് ഞാൻ അത് ഒരു 2-3 കിലോ മേടിച്ചിട്ട് അത് വേവിച്ച് വെച്ചിട്ടുണ്ടാവും, അത് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ വെട്ടിക്കൂട്ട് അധികം കൊടുക്കുന്നത് നല്ലതല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അധികം ദഹിക്കൊന്നുമില്ല. അപ്പൊ വേറെ പ്രശ്നങ്ങൾ വരും. ഇറച്ചി കുറവാണ്. പിന്നെ ഞാൻ മേടിച്ച് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള വെട്ടിക്കൂട്ട് കൊടുക്കില്ല, കപ്പ കൂട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മള് പട്ടിക്കുള്ള വെട്ടിക്കൂട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് മറ്റേ അതിന്റെ ഈ ലെൻസ് സംഭവങ്ങളൊക്കെ ആയിരിക്കും തരാം, ഈ പതിരി എന്ന് പറയും. അതൊന്നും കഴിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ ഇത് കുറച്ചുകൊണ്ട് വേവിച്ച് വെച്ച് അതിങ്ങനെ ഇടയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുക്കുമ്പോൾ അവർക്ക് പിടിക്കില്ല. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഇങ്ങനെ മാറി മാറി കൊടുക്കും. പക്ഷെ മീൻ മാറ്റില്ല, മീൻ മസ്റ്റായിട്ട് കൊടുക്കും. പിന്നെ പെഡിഗ്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. പിന്നെ അസുഖങ്ങളായിട്ട് പിന്നെ എൻ്റെ ഒരു വണ്ടി എടുത്ത സമയത്ത്, കാരണം മൃഗങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, പുതിയ സാധനങ്ങൾ കാണുമ്പോൾ അവരൊന്നും മണത്തും നോക്കി അതിന്റെ മേത്തൊന്ന് മുള്ളിയൊക്കെ നോക്കി അങ്ങനെയൊക്കെ നിർത്തും. അപ്പൊ വണ്ടി ഇവിടെ കൊണ്ടുവന്നപ്പോ ആൾക്ക് ഇത് ഏതാണ് ഒരു പുതിയ മണം പോയിട്ട് അങ്ങനെയൊക്കെ നോക്കി ഒന്ന് കറങ്ങി തിരിഞ്ഞു വന്ന സൈലൻസർ കൊണ്ട് കാലൊക്കെ ഒന്ന് പുള്ളി അങ്ങനത്തെ ഇവനം വരുത്തി വെക്കും. അതാണ് കാലുമ ചെറിയൊരു പാട് കണ്ടത്. അതാണ്. അപ്പൊ അവിടുത്തെ രോമൊക്കെ എനിക്ക് അത് നോക്കും, കാരണം ഇതെന്താണ് ഏതാണ്. അപ്പൊ നമ്മളിപ്പോ പുറത്ത് ചെരുപ്പിട്ടാൽ പോലും അതെന്താണ് ഏതാന്നുള്ള ആളൊന്ന് മണത്തൊക്കെ നോക്കി ഈ വീടിന് ചുറ്റിപ്പോ അങ്ങനെയൊക്കെ ഒന്ന് ആളൊന്ന് റൗണ്ടൊക്കെ അടിക്കും. ഇപ്പൊ ഞങ്ങളിപ്പോ കോഴിനെ വളർത്തുന്ന സമയത്ത് ആദ്യമൊക്കെ വന്ന സമയത്ത് ഒന്ന് കുഞ്ഞുങ്ങളൊക്കെ പിടിക്കാനൊക്കെ പോയി. അപ്പൊ നമ്മളൊന്ന് പേടിപ്പിച്ചിട്ടാ എന്ന് പറയാൻ മനസ്സിലായി. അപ്പൊ അത് ഇവിടുത്തെ ഒരു അംഗമാണ്. പിന്നെ ഒന്ന് ചെന്നൊന്ന് മണപ്പിക്കുന്ന കളിക്കും. പിന്നെ അവരൊന്നും ഉപദ്രവിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത്രയും നാളത്തെ ഇപ്പൊ 2 കൊല്ലമായാലും ഇപ്പൊ എന്നോട് വന്നിട്ട് ഇത്രയും നാളത്തെ വളർത്തല് റോഡ് വീലർ എന്ന് പറഞ്ഞ നായ ഉപദ്രവകാരിയാണോ അല്ലെങ്കിൽ സ്നേഹാലു ആണോ? എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു വിലയിരുത്തൽ, അമ്മയുടെയും മോന്റെയും വിലയിരുത്തൽ എങ്ങനെയാണ്? ഉപദ്രവകാരി അവൻ അവന്റെ ഡ്യൂട്ടി ചെയ്യണ്, അല്ലാണ്ട് അങ്ങനെയുള്ള ഒരു പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കയറ്റില്ല, അങ്ങനെയുള്ളതല്ലാണ്ട് ആരും അങ്ങനെ ഉപദ്രവിച്ചിട്ടില്ല. ഇപ്പൊ പുറത്തേക്ക് മതില് ചാടി പോയാലും അവനെ വല്ല കല്ലെടുത്ത് എറിയുക അങ്ങനെ ചെയ്ത് ഒന്ന് പേടിപ്പിക്കുന്നല്ലാണ്ട് അങ്ങനെ കടിച്ച്. ഇപ്പൊ അമ്മയുടെ പേടി ഇപ്പൊ ഒരു നായനെ വീട്ടിൽ ആദ്യം പേടിയായിരുന്നു, ഇപ്പൊ പേടി മാറി. ഒരു പേടിയില്ല. എനിക്കിപ്പോ അവനെ കണ്ടാലേ രാത്രി ആയാലും ഞാൻ അവനത് കണ്ടിട്ട് ഇവൻ അയച്ചിട്ട് ഇവൻ പുറത്ത് മെറ്റിലേക്കൂടെ ചെരലേക്കൂടെ ഒന്ന് നടക്കണൊക്കെ സൗണ്ട് ഒക്കെ കേട്ടാ അമ്മയ്ക്ക് സന്തോഷം. മക്കളില്ലെങ്കിൽ എനിക്ക് അവനിങ്ങനെ ഓടി നടന്ന്. പിന്നെ ഒരു കാര്യം, ഞങ്ങള് ഇതിനെ കൂട്ടിലിടാറില്ല.
പിന്നെ ആരെങ്കിലും ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ പുറത്തോട്ട് പോകുന്ന കൂട്ടിലിട്ടു ഫുൾ ടൈം കൂട്ടിലിട്ടാലും അവനൊന്ന് അപ്പിടെ മുള്ളേ അങ്ങനെ ഒരു പിന്നെ കാർ പോർച്ചിലൊക്കെ നമ്മുടെ സിറ്റോട്ടിലൊക്കെ കിടക്കാൻ ഒരു വൃത്തിയേടാക്കണ പരിപാടിയൊന്നുമില്ല. ആളുടെ ഒരു സ്ഥലമുണ്ട് ആ ബാക്കിൽ. ആളവിടെ പോയി കാര്യങ്ങളൊക്കെ ചെരുപ്പ് കടിക്കലോ തുണി എടുത്തിട്ട് പോലോ ആ കാർ പോർച്ചിൽ ആ സ്റ്റാൻഡ് വേണം എല്ലാ ചെരുപ്പുകളും ലെതറിന്റെ ഉണ്ട്, എല്ലാ ടൈപ്പ് ചെരുപ്പുകളുണ്ട്, ചവിട്ടി ഉണ്ട്, എല്ലാം ഉണ്ട്. ഒന്നും അതുമൊന്നും തൊടയ കാര്യങ്ങളോ അത് അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ വീടില് ഉള്ള അവന് വേണ്ടാത്ത കാര്യങ്ങളൊന്നും അവൻ പിന്നെ അവന് തണുപ്പ് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. കാരണം ആൾക്ക് ഇവർക്കൊന്നും ചൂടധികം പറ്റില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ ജീവിക്കാൻ ഇപ്പൊ നമുക്കേ പറ്റണല്ലോ ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടെ ജനിച്ചു വളർന്നിട്ട്. അപ്പൊ ഇവ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജാതിയും തോട്ടമൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ അവിടുത്തെ തണുപ്പിൽ പോയി ഇങ്ങനെ കിടക്കും. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് എന്റെ ഒരു ആശാനുണ്ട്. ആശാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പുലിമുരുകനിലൊക്കെ മറ്റേ 2 ഗ്രേഡ് ഡൈനെ പിടിച്ചിരിക്കുന്ന ഒരു ബിബി എന്ന് പറഞ്ഞ ചേട്ടായി. പുള്ളിക്കാരനാണ് എന്റെ ആശാൻ. പുള്ളിക്കാരൻ വഴിയാണ് ഞാൻ ഈ പട്ടിയിൽ ഞാനും ആളുടെ കൂടെ ഒരുപാട് ട്രെയിനിങ്ങിന് കാര്യങ്ങളൊക്കെ ഞാൻ പോയിട്ടുള്ള. അപ്പൊ പട്ടികളെ കുറച്ചൊക്കെ ഞാനും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ബിബിൻ ചേട്ടന്റെ കൂടെ കൂടിയതിനു ശേഷമാണ് എനിക്ക് ഈ പട്ടിഭ്രാന്ത് കയറിയത്. അപ്പൊ ബിബിൻ ചേട്ടനെ വിളിച്ചു ചോദിച്ചു, ചേട്ടാ അയ്യോ ഇവനെ എല്ലാ അനുസരണുണ്ട്. ഇപ്പൊ ഗോവൻ ചേട്ടൻ പറഞ്ഞ കൂട്ടി കയറല് കാര്യങ്ങള്, പിന്നെ റിട്രീവ്, എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവരല് കാര്യങ്ങള്, എല്ലാ കാര്യങ്ങളും തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാതെ കഴിക്കില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഈ ഒരു സംഭവം മാത്രം ഭയങ്കര മോശം. അത് മണ്ണിൽ കിടക്കുമ്പോൾ പിന്നെ നമുക്ക് സ്കിൻ ഡിസീസും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചേട്ടാ, ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കുളിപ്പിക്കൽ ആഴ്ചയിൽ 1-2 പ്രാവശ്യം മതി. കാരണം നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ചന്ദ്രിക സോപ്പ് കൊള്ളാം, നല്ല ഇതാണ്. അല്ലെങ്കിൽ പിന്നെ ഡോഗിനുള്ള ഷാമ്പു നമുക്ക് അവിടെ മേടിക്കാൻ കിട്ടും. മറ്റിതൊന്നും പാടില്ല. കാരണം ഡോഗിന്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ്, നമ്മുടെ മാതിരി ഒന്നുമല്ല, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഈ ഷാമ്പു ഇട്ട് കുളിപ്പിക്കാൻ എളുപ്പമാണ്, കാരണം നല്ല പതയൊക്കെ വരുമല്ലോ. പക്ഷെ അത് സ്കിന്നിന് പ്രോബ്ലമാണ്. പിന്നെ ചിലർ കൂടൊക്കെ കഴിക്കഴിഞ്ഞാൽ ഫിനോയിൽ ഒഴിക്കും. അതൊന്നും ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. അവർക്ക് ഭയങ്കരമായിട്ട് അത് സൈഡ് എഫക്റ്റ് വരും, സ്കിന്നിന് ഇൻഫെക്ഷൻ വരും. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നീ കൂട്ടിലിട്ടിട്ട് ഒരുപാട് നനയ്ക്കി. കാരണം കൂട്ടിലിട്ടിട്ട് വേണം നനയ്ക്കാനായിട്ട്. അല്ലാതെ നനച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ചുമരമൊക്കെ ഉറങ്ങി അതിൽ മണ്ണിലൊക്കെ ഇട്ട് ഉരുണ്ട്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നം. ഇവനെ ഇപ്പൊ ഞാൻ പൈപ്പിന്റെ അവിടെ ഇട്ട് ഒരുപാട് നനച്ചിട്ട് ഗോ ഇൻസൈഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് നേരെ കൂട്ടി ചെന്ന് അവിടെ കിടക്കും. അപ്പൊ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ നനഞ്ഞ സമയത്ത് കൂട് നനഞ്ഞ് കിടക്കണം, കൂട് ഡ്രൈ ആയിട്ടിരിക്കാൻ പാടില്ല, കൂട്ടിലും നനയ്ക്കണം. അപ്പൊ ഞാൻ പിന്നെ ഷീറ്റ് ഇട്ടങ്ങനെ. അപ്പൊ അതിൽ ചൂടുണ്ടാവും. മൊത്തത്തിൽ ഞാൻ അവിടെ നനച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആള് ഹാപ്പിയാണ്. പിന്നെ സുഖമായിട്ട് അവിടെ കിടന്നോളൂ. പിന്നെ ആഴ്ചയിൽ 2 വട്ടമേ കുളിപ്പിക്കാറുള്ളൂ. അത് അമ്മ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഭക്ഷണം കൊടുക്കുന്നതും അമ്മ തന്നെയാണ്, എല്ലാം അമ്മ തന്നെയാണ്. പിന്നെ ഇവരെ ഒരു എന്താ പറയാ കൊലയാളി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരാണ് പേടിപ്പിച്ച് വെച്ചേക്കണത്. അത്രയ്ക്ക് വലിയ പ്രശ്നമുള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെ ഇപ്പോഴത്തെ റോഡ് വീലർ എന്നൊക്കെ പറഞ്ഞാൽ ക്രോസ് ചെയ്ത് അതിന്റെ ആ ഒരു കാടിനൊക്കെ പോയിട്ടൊക്കെ ഉള്ളത് തന്നെയുള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്രയ്ക്ക് പക്ക ബ്രീഡാണെന്നുണ്ടെങ്കിൽ അത് പേടിക്കണം മീൻസ് നമ്മൾ നല്ല രീതിയിൽ കൊണ്ടു നടന്ന ഒരു കുഴപ്പമില്ല. കലിപ്പിലാണ്. ഇപ്പൊ എന്റെ സുഹൃത്തുക്കള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇതിനൊന്നും തൊടാൻ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡോഗ്സിനെ വളർത്തുന്ന എന്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ തന്നെ, മാളത്തിനുണ്ട് ഒരുപാട് പേര്. അവർക്ക് ഇതിനൊന്നും തൊടാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് തൊടാൻ വരുമ്പോൾ എന്റെ കൂടെ നിന്നിട്ട് തൊടാൻ വരുമ്പോ ഇതിങ്ങനെ തലങ്ങി ശരിക്കും അവനിഷ്ടല്ല. അപ്പൊ നമ്മൾ കൈ മാറ്റുമ്പോൾ നേരെ നിൽക്കും. രണ്ടാമത് കൈ കൊണ്ടെങ്കിലും മുന്നും കൂടെ ശരിക്കും. അത് ആ മുഖത്തിരിക്കുന്നത് ഇഷ്ടമല്ല എന്നാണ് പറയണത്. അപ്പൊ നമ്മൾ പിന്നെ കൈ കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മുറലൊരു ചാക്കും. അപ്പൊ അത് അവന് ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞത്. പിന്നെ വിധം ഡോഗ്സിനൊക്കെ ഞാൻ വളർത്തിയിട്ടുണ്ട്. അപ്പൊ അതില് എനിക്ക് ഇപ്പൊ ലാബ് എന്ന് പറഞ്ഞില്ല, ഇപ്പൊ കഴിഞ്ഞ തവണ ലാബായിരുന്നു ഉണ്ടായിരുന്നത്. ലാബ് ഒരുപാട് ഇണങ്ങിക്കളയും. ഇപ്പൊ സ്ത്രീകളോടാണെങ്കിലും കുട്ടികളോടാണെങ്കിലും ഒരുപാട് ഇണക്കായിരിക്കും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോ ആദ്യമൊക്കെ ഒന്ന് കുറയ്ക്കും, പിന്നെ അവരായിട്ട് അപ്പൊ നമുക്ക് അതല്ലല്ലോ വേണ്ടത്. അപ്പൊ ഇവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഞങ്ങളുടെ കൂടെ 10 പ്രാവശ്യം കണ്ടാലും 11 പ്രാവശ്യം ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവ അടുപ്പിക്കില്ല. അപ്പൊ ഞാൻ നോക്കിപ്പോ ഇവ നല്ല ബെറ്ററാ. അതായത് കാവൽ നായ എന്നുള്ള ഒരു ഇതില് പക്ക കാവൽ നായയാണ്, സ്നേഹിക്കാനും കൊള്ളാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഈ പട്ടിനെ വളർത്തുന്നതിന്റെ വലിയ ഇവിടെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല. നമ്മൾ നല്ല രീതിയിൽ നല്ല വൃത്തിയും പഠിപ്പിനും കൊണ്ടുനടന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഈ കൂട്ടിൽ അപ്പിടുന്ന കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പഠിപ്പിച്ചെടുക്കാവുന്ന കേസേ ഉള്ളൂ. അത് അതിന്റെ ആ സമയം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നിൽക്കുക. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് എന്തായാലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് കാര്യം സാധിക്കാൻ പോവുള്ളൂ. അപ്പോൾ കൂട്ടിലിടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പുറത്തിറക്കിയിട്ട് ഒന്നിരിക്കും നോക്കി നിൽക്കണം. അത് കുറയ്ക്കുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയിൻമ പിടിച്ചിട്ട് അതിനെ കൊണ്ടുപോയി നടത്തിക്കുക. അത് അപ്പിടണ വരെ അതങ്ങനെ കൊണ്ട് നടത്തിക്കുക. അപ്പൊ അങ്ങനെ സാവധാനം പിന്നെ അത് കൂട്ടി കിടന്നാൽ അത് കുറയ്ക്കും. അതിനറിയാം കൂട്ടിൽ അപ്പിടാൻ പാടില്ല. അപ്പൊ അത് മനസ്സിലാകും. അപ്പൊ ഇപ്പൊ മൂത്രം ഒഴിക്കുക അങ്ങനത്തെ യാതൊരു പരിപാടിയും
ചെയ്യാറ്. അതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഴിച്ചിട്ടിട്ട് ഭക്ഷണം കൊടുത്ത് അത് കഴിയുമ്പോൾ ആള് കുറച്ചു നേരം ഇങ്ങനെ നടന്ന് പറമ്പിലറ്റത്ത് പോയി അപ്പിട്ട് ഒരു നടക്കലുണ്ട്, ഇങ്ങനെ നടന്നോളാണ് ആളിങ്ങനെ നടന്നോളൂ. ബിസ്ക്കറ്റ് കൊതിയനാണ്, പുറമേ ഒരാള് വന്നാ കൊടുത്താ കഴിക്കും. ബിസ്ക്കറ്റ് ഭ്രാന്തനാണ്. ബിസ്ക്കറ്റ് അവന് വേണം, അവന് അത് ആഴ്ചയിൽ വലിയ പാക്കറ്റോടെ ഞങ്ങള് മേടിച്ചിട്ടുണ്ടാക്കിയ. അത് അത് അവന് ഭയങ്കര താല്പര്യം. അപ്പൊ ഷാൻഭായ്, അപ്പൊ ഇവനിപ്പോ ഇത്ര നാൾ വളർത്തിപ്പോ നല്ല വലിയ ഒരു നായായി. അപ്പൊ ഇവനെ ക്രോസിങ്ങിന് വേണ്ടി ആർക്കെങ്കിലും കൊടുക്കേ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചെയ്യാറുണ്ടോ? ഞാനിവിടെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രീഡ് അയച്ച് കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ ഞാൻ 1-2 സുഹൃത്തുക്കളെ ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പിന്നെ ഈ സകലമാര പട്ടികളെ കൊണ്ടിട്ട് വരും. പിന്നെ അതിനകത്ത് വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫീമെയിലിന്റെ ഒരു ക്വാളിറ്റി കൂടെ നോക്കണ്ടേ. നമ്മളിപ്പോ ഇവനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഹെഡ് സൈസ് കണ്ടാൽ തന്നെ അറിയാം ഇവന്റെ ആ ഒരു ഇത് എന്ന് വെച്ചാൽ ആപ്പിൾ ഹെഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവന്റെ ആ സൈസും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇവനുണ്ടാവണ കുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫീമെയിൽ തന്നെ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇവന്റെ കുട്ടികൾ വരുന്നത് ഈ നാലും അങ്ങനെ ഇതായിട്ട് ചേഞ്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇവന് തന്നെ ഒരു മോശം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പൈസ ആക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ തരാണെന്നുണ്ടെങ്കിൽ ക്രോസ് ആയി എന്തായാലും. ഇപ്പൊ പൈസയൊക്കെ തന്ന് ക്രോസ് അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇച്ചിരി നല്ല ഡോഗ്സിനെ വളർത്തുന്നവരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ 2000 രൂപയ്ക്ക് ഞാൻ ക്രോസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അല്ല ഇപ്പൊ 2000 രൂപയ്ക്ക് ക്രോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞിനെ മേടിക്കാം. ഒരു തലക്കുഞ്ഞെന്ന് പറയും നമ്മളെ ഫസ്റ്റ് വരുന്ന കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ എനിക്ക് അത് ഞാൻ പറയാ, അതെനിക്ക് പരിചയമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ അടുത്ത് മാത്രമേ പറയുള്ളൂ. അല്ലെങ്കിൽ ചിലവര് 1-2 പേര് ക്രോസ് ചെയ്ത് കൊണ്ടുപോയിട്ട് പിന്നെ ഈ പ്രസവിച്ച കേസൊന്നും നമ്മളടുത്ത് പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ പക്ഷെ ഞാൻ പലരും വഴിക്ക് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ചെന്നുള്ളതും 5 കുട്ടിയുണ്ട് 6 കുട്ടിയുണ്ട് എന്നുള്ള കേസൊക്കെ നമുക്ക് അറിയാവുന്ന കേസ്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് പറ്റിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ ലോങ്ങിൽ നിന്ന് വരുന്നവർക്ക് 5000 രൂപ, ലോങ്ങിൽ നിന്ന് വരാണെങ്കിൽ കുട്ടിയില്ലാതെ 5000 രൂപ, അവരെ പാടായി. കുഴപ്പമില്ല. അതിപ്പോ അവര് നിന്നിട്ട് അവർക്ക് ആ ഒരു പ്രാവശ്യം ക്രോസ് ചെയ്തിട്ട് മതിയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാവശ്യം കൊണ്ട് ചെയ്യിക്കും എല്ലാം ബാക്കിയായിട്ട്. കാരണം നമ്മൾ പറ്റിയുന്ന പണിയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്മയുടെയും മോൻ്റെയും നായ വളർത്തൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. റോഡ് വീലറിനെ വളർത്താൻ ഭയമുള്ള ആൾക്കാരാണ് കൂടുതൽ ആൾക്കാരെങ്കിലും ഇതേപോലെ ഇപ്പോൾ ഈ അമ്മയുടെ കഥ പറഞ്ഞ പോലെ നമ്മൾ വളർത്തി തുടങ്ങി കഴിയുമ്പോൾ പിന്നെ അവരെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതായത് അത്രയ്ക്കും സ്നേഹമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലും ആവുന്ന എല്ലാവരും ഓരോ നായ്ക്കുഞ്ഞുങ്ങളൊക്കെ വളർത്താനായിട്ട് ശ്രമിക്കുക സാധിക്കുമെങ്കിൽ. അതുപോലെ തന്നെ അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള സ്നേഹം കൊടുക്കുക, അവരതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരുകയും ചെയ്യും. അതെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ അക്കൗണ്ട് മീഡിയ എന്നുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളും ഇതേപോലെ നായനൊക്കെ വളർത്തുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ നായനെ വളർത്തിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്താണെന്നൊക്കെ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.